हाई फ्रेंड्स इट्स मी सनु लोक राष्ट्रीय वाले निर्णायक स्वाधीन चलती इन चलती और राज्य तुर्की तुर्की मुंबते काल अट्टोमन साम्राज्य काल लोक पलतर संभव विकास चरित नाम ओर पढ़ कटोर तुर्की आधुनिक काल पल नीक अब प्रतापकाल ओट्टोमन साम्राज्य कालोट मड़िवान तैयारेपाई पल विधति अभिप्राय उन्न सो तुर्की इन इंटे और डिप्लोमसी वलिए तोति वाइट मारे सो इन वीडियो तुर्की एन प्रतापकाल मड़िवान श्रम अेटस्ट कुछ क्यों पी श्रम तड़ीवानुर्की चाइन पाकिस्तान तुंगिया राज्य और ट्रैलाट्रल रिलेशनशिप ब्रेकान इंत और प्रत्येक पद्धति मे बी आसूत्रण एक्सपेट अभिप्राय सो ये पद्धति पी विशद संसा वीडियो मुझे स्वागत लोक राज्य तुर्की वाले कौशल और डिप्लोमसी अरे टाइम नाटो मेबर राज्य तुर्की अदय नाटो ए रूपी अद सोवियट यूनियन नाटो रूपी सोवियट यूनियन इन वेर्षन रश्य कई आयुध वांग तुर्की सो इन सामयत रु तोणी का तुर्की ईर डिप्लोमसी वाले कॉम्प्लिकेटेड क्यों साधीपर वे क्यों अच्छी चेंगे नमुक प्रडिटियां पेट इवन कुछ वर्ष मुंब इंक सपोर्ट संसाच तुर्की इन इंतर संसा राज्य कूड़िया तुर्की सो तुर्की डिप्लोमसी अब നിലനിൽപ്പിനുവേണ്ടി അവരുടെ ആവശ്യത്തിനുവേണ്ടി അവർക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള ഒരു നിലപാടിൽ മാറ്റം വരുത്തുന്ന ഒരു രാജ്യമായി തന്നെ വിലയിരുത്താൻ സാധിക്കുകയുള്ളൂ സോ തുർക്കിയുടെ ഇന്നത്തെ 2021 ലെ ഒരു സ്റ്റാൻഡ് എടുത്തു നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ നിർണായകമായി കാണുവാൻ സാധിക്കുന്നത് ലോക ഇസ്ലാമിക രാജ്യങ്ങളുടെ തലവനായിട്ട് മാറണമെന്നുള്ള അവരുടെ ആഗ്രഹത്തെയാണ് सो ईर तलवन मारण अत्रोम ईसी आईटर टास्क कम आशन करंटी सऊदी अरेब्य अवेड़े वेरे कुरेध गलफ कंट्री मतसरी सो इवे मड़े कूड़ा शक्त और नेता तुर्की की मारणमें अुसरच स्वाधीन ईर गलफ कंट्रीसी अवर सामीपतान तुर्की की साध्यम अट्ठी इन एम और राज्य अफ्गानिस्तान अफ्गानिस्तान ऑलरेडी पल राज्य चाइन पाकिस्तान सोवियट यूनियन काल रश्य अवे एम सो इन पल राज्य अफ्गानिस्ताने उठ अफ्गानिस्तान ऑलरेडी तालिबान वाली मेजोरीटी प्रदेश कंट्रोलोट मेटीएड़े लेटस्ट न्यूस प्रकार 85% प्रदेश तालिबा कंट्रोल तालिबान क्लेम सो काबूल अफ्गानिस्ताने तलस्तान नगरी और पक्षे तालिबा कंट्रोल आई कई मे बी अफ्गानिस्तान ते मुन तालिबा और कंट्रोल मारिये सो अगे ई समत ईर कीचन वाली कृत्यम और नीक तुर्की अब मतलब काबूल और अफ्गानिस्तान प्रवेश कवाड़ी विशेषिपमीद खर्साई इंटरनाषण एयरपोर्टि मुक्ूरीटी चमतम तुर्की की नल्कमें तुर्की आवश्यप इवश्यप तुर्की अवे ट्रूपस नीन एर्डोगन प्रख्यापी सो एर नीक इूटे इंटे प्रश्न मार अगे इंतने इन अतिजीविक अगर कुरे क्यों अरुद सो आदमी नमुक ईर एयरपोर्टि इंपॉर्टेंस अब अफ्गानिस्तान प्रधानपेट एयरपोर्ट विशेषिपी सो लोकते विविध राज्य इोटे फ्लैट वो स्वतल ईर काबूल सिटी और प्रधानपेट भाग एयरपोर्ट सो अगर एयरपोर्टि कंट्रोल तालिबान कटिकल अफ्गानिस्तान गवर्मेंटि वैलियर तिचर तोलवी का साधी सो अगर ई गवर्मेंटे सहायक तैयार तुर्की रंगत वह सो अफ्गानिस्तान गवर्मेंट
ഗവൺമെന്റും ആര് തുർക്കിയുടെ നീക്കത്തിന് സപ്പോർട്ട് ആയിട്ട് മാറിയിട്ടുണ്ട്. സോ എർഡോഗൻ ലേറ്റസ്റ്റ് ആയിട്ട് പ്രഖ്യാപിച്ച കാര്യമാണ് ഈ എയർപോർട്ടിന്റെ മുഴുവൻ സെക്യൂരിറ്റിയും. അതായത് തുർക്കിയുടെ ഒരു നാറ്റോ ട്രൂപ്സിന്റെ ഭാഗമായിട്ടുള്ള 500 സൈനികർ ഈ പ്രദേശത്തുണ്ട്. സോ നാറ്റോയിലുള്ള ബാക്കിയുള്ള രാജ്യങ്ങൾ, പ്രത്യേകിച്ച് ജർമ്മനി ആണെങ്കിലും ഇറ്റാലി ആണെങ്കിലും, അവരുടെ സൈനികരെ വിഡ്രോ ചെയ്തിട്ടുണ്ട്. സോ ഇങ്ങനെ ഓരോ രാജ്യങ്ങൾ, നാറ്റോയിലെ മെമ്പർഷിപ്പ് ഉള്ള ഏകദേശം 27 വരുന്ന രാജ്യങ്ങൾ അവരുടെ സൈനികരെ തിരികെ തങ്ങളുടെ രാജ്യത്തോട്ട് കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. സോ അമേരിക്കയും പതുക്കെ പതുക്കെ അവരുടെ ട്രൂപ്സിനെ പൂർണ്ണമായിട്ടും വിഡ്രോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ ഇങ്ങനെ ഇരിക്കുമ്പോൾ തുർക്കി മാത്രം അഫ്ഗാനിസ്ഥാനിൽ തുടരുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ പ്രഖ്യാപനത്തിന്റെ പ്രധാനപ്പെട്ട കാരണം പാകിസ്ഥാൻ തന്നെയാണ്. അതെങ്ങനെ പാകിസ്ഥാൻ ഒരു കാരണമാവും? അതിന് മെയിൻ ആയിട്ടുള്ള എയിം എന്ന് പറയുന്നത് ചൈനയും കൂടെയാണ്. അതായത് പാകിസ്ഥാൻ ഓൾറെഡി അഫ്ഗാനിസ്ഥാനിൽ മുഴുവൻ ഒരു കൺട്രോൾ ഏറ്റെടുക്കുവാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. സോ പാകിസ്ഥാന് ഈ ഒരു കൺട്രോൾ ലഭിച്ചു കഴിഞ്ഞാൽ ലാഭം ലഭ്യമാകാൻ പോകുന്നത് ഓട്ടോമാറ്റിക് ആയിട്ട് ചൈനയ്ക്കാണ്. സോ ചൈനയ്ക്കായിട്ടുള്ള ഒരു ഗെയിമായിട്ടാണ് തുർക്കിയുടെ ഈ ഒരു നീക്കത്തെ കാണുവാൻ സാധിക്കും. പക്ഷേ യഥാർത്ഥത്തിൽ തുർക്കി ഇവിടെ കൃത്യമായിട്ട് തന്നെ ഒരു ഗെയിം കളിക്കുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, ഈ അഫ്ഗാനിസ്ഥാനിൽ പാകിസ്ഥാനെയോ ചൈനയോ കൂടുതൽ ശക്തമാക്കാതിരിക്കുവാനായിട്ട് തുർക്കി തന്നെ സ്വയം ശക്തനായിട്ട് മാറുവാൻ ശ്രമിക്കുകയാണ്. ഇങ്ങനെ ഒരു നീക്കം നടത്തിക്കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക് ആയിട്ട് തുർക്കിയുടെ ഇന്റർനാഷണൽ പോളിസിയിലും ഇസ്ലാമിക് കൺട്രീസിന്റെ തലവനായിട്ട് മാറുവാനുള്ള ശ്രമത്തിനും കൂടുതൽ ബെനിഫിറ്റ് ആയിട്ട് മാറും. അതായത് ഈ അഫ്ഗാനിസ്ഥാനിൽ ഒരു സ്വാധീനം ശക്തമാക്കി കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക് ആയിട്ട് മിഡിൽ ഈസ്റ്റിലുള്ള തുർക്കിയുടെ സ്വാധീനം ശക്തമാക്കുവാനുള്ള ഒരു ചാൻസ് ആയിട്ടും മാറുന്നുണ്ട്. സോ ഇന്ത്യയുടെ ഡിപ്ലോമസിക്കും വലിയ തോതിലുള്ള ഒരു പ്രശ്നം തുർക്കിയുടെ ഒരു ഇടപെടൽ മൂലം തന്നെ അഫ്ഗാനിസ്ഥാനിൽ നമ്മൾ ഫേസ് ചെയ്യേണ്ടി വന്നേക്കാം. ഓൾറെഡി തുർക്കിയുടെ പല വീഡിയോസിലും ഇതിനെപ്പറ്റി കൃത്യമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. സോ തുർക്കി ഇവിടെ കൃത്യമായിട്ട് തന്നെ അവരുടെ നിലനിൽപ്പിന് വേണ്ടി, അത് അവർക്ക് വേണ്ട ആവശ്യത്തിന് വേണ്ടിയിട്ട് പലതരത്തിലുള്ള ഒരു കൂട്ടുകെട്ട് രൂപീകരിക്കുന്നതിലും അല്ലെങ്കിൽ അതിൽ നിന്ന് പിന്തിരിയുന്നതിലും ശ്രമങ്ങൾ നടപ്പാക്കുന്നുണ്ട്. സോ ലേറ്റസ്റ്റ് ആയിട്ട് പാകിസ്ഥാനെയും ചൈനയും കൂട്ടുപിടിച്ചുകൊണ്ട് കൂടുതൽ ഡ്രോൺ ടെക്നോളജി തുർക്കി വികസിപ്പിക്കുന്നുണ്ട്. എർഡോഗൻ പോലും മേക്ക് ഇൻ തുർക്കി എന്നറിയപ്പെടുന്ന പുതിയൊരു പദ്ധതി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ പദ്ധതിയുടെ ഭാഗമായിട്ട് വിദേശ രാജ്യങ്ങളുടെ ഡിഫൻസ് പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യില്ല എന്നും അവർ തന്നെ സ്വയമായിട്ട് പ്രൊഡക്ട്സ് ഡെവലപ്പ് ചെയ്യുമെന്നൊക്കെയാണ് എർഡോഗൻ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇത് പ്രധാനമായിട്ടും തുർക്കി റഷ്യയുടെ കയ്യിൽ നിന്ന് S-400 വാങ്ങിയപ്പോൾ നാറ്റോയുടെയും അമേരിക്കയുടെ ഒക്കെ ഉപരോധം വന്നിട്ടുണ്ടായിരുന്നു. സോ അതുകൊണ്ട് തന്നെ തുർക്കി സ്വയമായിട്ട് അവർ പണ്ട് കാലത്ത് എങ്ങനെയുണ്ടായിരുന്നോ അതേപോലെ ഞങ്ങൾക്ക് മാറുവാൻ സാധിക്കുമെന്നൊക്കെയാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. തുർക്കിയെ ഒരു സ്റ്റോപ്പ് നൽകണമെങ്കിൽ, തുർക്കിയുടെ ഈ ഒരു നീക്കത്തിന് ഒരു എതിർപ്പ് നൽകണമെങ്കിൽ ഇന്ത്യക്കും കൃത്യമായിട്ടുള്ള ഒരു ഡിപ്ലോമസി നടപ്പാക്കേണ്ടത് വളരെയധികം അത്യാവശ്യമായിട്ട് മാറിയിട്ടുണ്ട്. സോ ഇന്ത്യ എങ്ങനെ തുർക്കിയുടെ നീക്കത്തെ സ്റ്റോപ്പ് ചെയ്യും, അല്ലെങ്കിൽ അതിന് ഒരു പരിധിവരെ എങ്ങനെ നമുക്ക് പിടിച്ചു നിൽക്കുവാനായിട്ട് സാധിക്കും? അതിൻ്റെ ഒരു മെയിൻ ആൻസർ എന്ന് പറയുന്നത് ഗ്രീസാണ്. ഈ ഗ്രീസിനും തുർക്കിക്കും തമ്മിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഓൾറെഡി നിലനിന്ന് പോകുന്നുണ്ട്. മെഡിറ്ററേനിയൻസിയിലുള്ള ഈ പ്രശ്നങ്ങളെപ്പറ്റി നമ്മുടെ ചാനലിൽ ഓൾറെഡി വിശദമായിട്ടുള്ള പല വീഡിയോസും കിടപ്പുണ്ട്. തുർക്കിയും ഫ്രാൻസ് തമ്മിലുള്ള പ്രശ്നം, തുർക്കിയും ഗ്രീസ് തമ്മിലുള്ള പ്രശ്നം, തുർക്കിയും സൈപ്രസ് തമ്മിലുള്ള പ്രശ്നം, ഇങ്ങനെ പലതരത്തിൽ മെഡിറ്ററേനിയൻസിയുടെ ചുറ്റുമായിട്ട് പ്രശ്നങ്ങൾ ഇന്ന് നിലനിൽക്കുന്നുണ്ട്. ഈ പ്രശ്നം ഒരു ചെറിയൊരു തീപ്പൊരി ഉണ്ടെങ്കിൽ അത് ആളിക്കത്തുന്ന രീതിയിൽ വ്യാപിച്ചു വരാനുള്ള ചാൻസ് ഉള്ള കാരണമായിട്ട് മാറുന്നുണ്ട്. സോ ഇങ്ങനെ ഇരിക്കുന്ന ഈ പ്രദേശത്തോട്ട് ഇന്ത്യയുടെ ഫോറിൻ മിനിസ്റ്റർ S-ജയശങ്കർ അവർ ഈ കഴിഞ്ഞ ആഴ്ചയിൽ, അതായത് ജൂൺ അവസാനമൊക്കെ ആയപ്പോൾ ഒരു വിസിറ്റ് നടത്തിയിട്ടുണ്ട്. ഈ വിസിറ്റിൽ പ്രധാനമായിട്ടും ഇതൊരു ചരിത്രപരമായിട്ടുള്ള വിസിറ്റായിട്ട് പ്രഖ്യാപിക്കാൻ സാധിക്കും. കാരണം കഴിഞ്ഞ 18 വർഷത്തിനിടയിൽ ഈ തുർക്കി ഗ്രീസുമായിട്ട് ഒരു ഡിപ്ലോമാറ്റിക് റിലേഷൻഷിപ്പ് ഇന്ത്യ സ്ഥാപിച്ചതിന് ശേഷം ഇന്ത്യയുടെ ആദ്യത്തെ ഒരു വിദേശകാര്യമന്ത്രിയാണ് ഗ്രീസിലോട്ട് വിസിറ്റ് ചെയ്യുന്നത്. ഈ വിസിറ്റിന്റെ പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത് ഇന്ത്യ പ്രഖ്യാപിച്ച ഇന്റർനാഷണൽ സോളാർ അലയൻസ് എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പുണ്ട്. ഇത് പ്രധാനമായിട്ടും ഫോസിൽ ഫ്യൂവൽസ്, നമുക്ക് ലഭ്യമാകുന്ന പെട്രോളിയം ഉൽപ്പന്നങ്ങളെക്കാളും സോളാർ എനർജി പോലത്തെ കാര്യങ്ങൾ യൂസ് ചെയ്യുവാനായിട്ടും, ഈ സോളാർ എനർജി പ്രത്യേകിച്ച് സൂര്യൻ ഏറ്റവും കൂടുതൽ കംപ്ലീറ്റ് ആയിട്ട് തന്നെ ഇപ്പോൾ പകല് കൂടുതൽ ഡ്യൂറേഷൻ ഉള്ള കൺട്രീസ് ഉണ്ട് യൂറോപ്പിലൊക്കെ. സോ അങ്ങനത്തെ കൺട്രീസിനെ കൂടെ ചേർത്തിക്കൊണ്ട് ഇന്ത്യ വികസിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു പ്രൊജക്റ്റാണ്. സോ അതിൽ ഗ്രീസ് ഒപ്പുവെക്കുന്നതാണ് ഈ ഒരു വിസിറ്റിന്റെ പ്രധാന ഉദ്ദേശം. സോ ഗ്രീസ് അത് ഒപ്പുവെച്ചിട്ടുണ്ട്. ഗ്രീസും ഈ ഒരു ISA ഭാഗമായിട്ട് മാറിയിട്ടുണ്ട്. അത് കൂടാതെ തന്നെ ഇന്ത്യയും ഗ്രീസും ഒരേപോലെ തന്നെ ഇന്റർനാഷണൽ ജിയോ പൊളിറ്റിക്സിനെ പറ്റിയും പിന്നെ സ്വന്തം രാജ്യങ്ങൾ, അതായത് ഗ്രീസിൻ്റെയും ഇന്ത്യയുടെയും ഒരു സോവർജിനിറ്റിയും അവരുടെ തനതായിട്ടുള്ള ഒരു ടെറിട്ടറിയിലോട്ട് വേറെ രാജ്യങ്ങൾ വ്യാപനം നടത്താൻ ശ്രമിക്കുന്നതിനെ പറ്റിയും ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഇത് പ്രധാനമായിട്ടും തുർക്കിക്ക് എതിരായിട്ടുള്ള ഒരു തീരുമാനമായിട്ടാണ് കാണുവാൻ സാധിക്കുന്നത്. കാരണം ഇന്ത്യയും ഗ്രീസും ഒരേപോലെ തന്നെ തുർക്കിയുടെ വ്യാപനത്തെ എതിർക്കുന്നുണ്ട്. തുർക്കി ഇപ്പോൾ ഗ്രീസിന് സമീപത്ത് പോലും ഈ ഓയിൽ എക്സ്പ്ലോർ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഇവിടെ നാച്ചുറൽ ഗ്യാസ് ഉണ്ടോ എന്നൊക്കെ പറഞ്ഞ് തുർക്കിയുടെ വലിയൊരു ഷിപ്പൊക്കെ യൂസ് ചെയ്തിട്ട് അതിൻ്റെ റിസർച്ചൊക്കെ നടത്തുന്നുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇന്ത്യയുടെ കാശ്മീർ വിഷയത്തിലും തുർക്കി
ഒരു ഇന്ത്യക്കെതിരായിട്ടുള്ള നിലപാട് കീപ്പ് ചെയ്യുന്നുണ്ട് സോ അതിനെ എതിർക്കണമെങ്കിൽ ഇന്ത്യക്കും ഗ്രീസുമായിട്ട് ഒരേപോലെ അതായത് ശത്രുവിൻ്റെ ശത്രു മിത്രമെന്ന് പറയുന്ന പോലെ തന്നെ ഒരു കൂട്ടുകെട്ട് രൂപീകരിക്കേണ്ടത് അത്യാവശ്യമായിട്ടുണ്ട് സോ ഇന്ത്യ കൃത്യമായിട്ട് തന്നെ നടപ്പാക്കുന്നതായിട്ടാണ് എക്സ്പേർട്സ് അഭിപ്രായം ഉന്നയിക്കുന്നത് ഇന്ത്യ UAE ഗ്രീസ് എന്ന് പറയുന്ന മൂന്ന് രാജ്യങ്ങൾ കൂടെ ഒരുമിച്ചേർന്നുകൊണ്ട് ഒരു ട്രൈലാറ്ററൽ ഡിസ്കഷൻ അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് തന്നെ ഫോം ചെയ്യാനായിട്ട് ശ്രമിച്ചേക്കാമെന്നും ഗ്രീസിന്റെ ഫോറിൻ മിനിസ്റ്റർ വിയോൺ എന്ന് പറയുന്ന പത്രത്തോട് ഇന്റർവ്യൂ നൽകിയപ്പോൾ സംസാരിച്ചിട്ടുണ്ട് സോ ഇത് വളരെയധികം ഒരു ചേഞ്ച് ആയിട്ട് തന്നെ നമുക്ക് കാണാൻ സാധിക്കും ഇന്ത്യയുടെ ഒരു ഫോറിൻ പോളിസിയിൽ യൂറോപ്യൻ കൺട്രീസുമായിട്ട് കൂടുതൽ അപ്രോച്ച് നടത്തുന്നത് ഇന്ത്യക്ക് ബെനിഫിറ്റ് ആയിട്ട് മാറും ഇന്ത്യ ഓൾറെഡി യൂറോപ്യൻ യൂണിയൻ ആയിട്ടൊക്കെ ഫ്രീ ട്രേഡ് അഗ്രിമെന്റിന് ട്രൈ ചെയ്യുന്നുണ്ട് സോ അതിനൊക്കെ കുറച്ചും കൂടെ ബെനിഫിറ്റ് ആയിട്ട് ഇത് മാറുമെന്ന് പ്രതീക്ഷിക്കാം കാരണം യൂറോപ്യൻ യൂണിയനിലെ മെമ്പേഴ്സ് ആയിട്ടുള്ള കൺട്രീസിനിടയിൽ തന്നെ പ്രശ്നങ്ങളുണ്ട് ഇപ്പോൾ ഗ്രീസും ജർമ്മനിയും തമ്മിൽ ഒരു അഭിപ്രായ വ്യത്യാസമുണ്ട് കാരണം ജർമ്മനി തുർക്കിക്ക് അവരുടെ സബ്മറൈൻസ് നൽകാൻ നിൽക്കുന്നുണ്ട് സോ ഈ സബ്മറൈൻ സെയിൽ ചെയ്യാൻ പാടില്ല എന്ന് ഗ്രീസ് പറയുന്നുണ്ട് ഫ്രാൻസും ഗ്രീസിന് സപ്പോർട്ടായിട്ട് നിലകൊള്ളുന്നുണ്ട് ജർമ്മനി അത് നൽകുമെന്ന് പറയുന്നുണ്ട് സോ യൂറോപ്യൻ യൂണിയന്റെ മെമ്പേഴ്സിനിടയിൽ തന്നെ പ്രശ്നമുണ്ടാകുമ്പോൾ അവർക്കിടയിലുള്ള പ്രശ്നം മറികടക്കണമെങ്കിൽ പ്രത്യേകിച്ച് ഗ്രീസ് ചൈനയുമായിട്ട് കൂടുതൽ ചായ്വും കൂടുതൽ ബന്ധവും കാണിച്ച ഒരു രാജ്യമാണ് സോ ആ രാജ്യം ഇന്ത്യയുമായിട്ടും നല്ലൊരു ബന്ധം സ്ഥാപിക്കാൻ ശ്രമിക്കുമ്പോൾ അത് ഇന്ത്യയുടെ ഡിപ്ലോമസിക്ക് വലിയൊരു ബെനിഫിറ്റ് ആയിട്ട് മാറുമെന്നാണ് എന്റെ പേഴ്സണൽ ഒപ്പീനിയൻ സോ ഓവറോൾ ആയിട്ട് ഇന്ത്യ കൃത്യമായിട്ട് തന്നെ കരുക്കൾ നീക്കേണ്ടതുണ്ട് കാരണം തുർക്കിയും പാകിസ്ഥാനും ഇന്ത്യക്കെതിരെയും കരുക്കൾ നീക്കുന്നുണ്ട് തുർക്കിയുടെ ഒരു പ്രധാനപ്പെട്ട ലാൻഡ് ഫോഴ്സിന്റെ കമാൻഡർ പാകിസ്ഥാനിലോട്ട് വിസിറ്റ് നടത്തിയിട്ടുണ്ട് ഈ വിസിറ്റിന്റെ ഭാഗമായിട്ട് തന്നെ മിലിറ്ററി സഹകരണം രണ്ട് രാജ്യങ്ങളും ശക്തമാക്കുമെന്നും ഈ ലാൻഡ് ഫോഴ്സ് കമാൻഡറിന് പാകിസ്ഥാന്റെ ഒരു പ്രധാനപ്പെട്ട ബഹുമതിയൊക്കെ നൽകിയിട്ടുണ്ട് പാകിസ്ഥാന്റെ പ്രസിഡന്റ് ആരിഫ് ആൽവി പോലും ഈ ബഹുമതി നൽകുമ്പോൾ ഇന്ത്യയെപ്പറ്റിയും ഇന്ത്യ കാശ്മീരിൽ നടപ്പാക്കുന്ന പ്രശ്നങ്ങളെ പറ്റി ഇന്റർനാഷണൽ ലെവലിൽ സംസാരിക്കണം എന്നൊക്കെ പറഞ്ഞ് കുറെ കാര്യം പ്രഖ്യാപിച്ചിട്ടുണ്ട് സോ പാകിസ്ഥാനും തുർക്കിയും തമ്മിലുള്ള ബന്ധം ഇന്ത്യക്ക് ഒരു വെല്ലുവിളിയായിട്ട് മാറുന്നുണ്ടെന്നുള്ള കാര്യം വളരെയധികം ഷുവറാണ് പാകിസ്ഥാന്റെ എയർഫോഴ്സ് ചീഫ് പോലും തുർക്കിയും പാകിസ്ഥാനും രണ്ട് രാജ്യങ്ങളാണെങ്കിലും അത് ഒരു നേഷൻ ആയിട്ടാണ് കണക്കാക്കുന്നതൊക്കെ പറഞ്ഞിട്ടുണ്ട് തുർക്കി പാകിസ്ഥാൻ സപ്പോർട്ടായിട്ട് മാറുന്നതും ഇന്ത്യക്ക് കൂടുതൽ വെല്ലുവിളിയാണ് പ്രത്യേകിച്ച് കാശ്മീർ ഭാഗത്ത് ഡ്രോൺസ് യൂസ് ചെയ്തിട്ടുള്ള അറ്റാക്സ് മേ ബി തുർക്കിയുടെ ടെക്നോളജി വഴി തന്നെ പാകിസ്ഥാൻ തീവ്രവാദികൾക്ക് നൽകിക്കൊണ്ട് ഇന്ത്യക്കെതിരായിട്ട് കൂടുതൽ ശക്തമായി നടപ്പാക്കാൻ ചാൻസ് ഉണ്ട് സോ ഇന്ത്യ ഇതിനെ കൗണ്ടറിനായിട്ടും കൂടുതൽ ശക്തമായ ഒരു ഫോറിൻ ഡിപ്ലോമസി തന്നെ നടപ്പാക്കേണ്ടതുണ്ട് ആ ഡിപ്ലോമസി നടപ്പാക്കുവാനായിട്ട് ഇന്ത്യയുടെ ഡിപ്ലോമേറ്റ്സിന് സാധിക്കട്ടെ എന്ന് ഈ ഒരു അവസരത്തിൽ നമുക്ക് വളരെയധികം സന്തോഷത്തോടു കൂടി തന്നെ പറയാം ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യുന്നു ഈ ഒരു വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ ആഡ് ചെയ്യുക വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് തുർക്കി ഇന്ത്യക്ക് വലിയൊരു വെല്ലുവിളിയായിട്ട് മാറുമെന്നാണോ ഇല്ല വെറുതെ അങ്ങനെ കുറച്ച് കാര്യങ്ങൾ കാണിച്ചിട്ട് തുർക്കി അവരുടെ കാര്യം നോക്കി പോകുമെന്നാണോ ഇതിനെപ്പറ്റിയും താഴെ കമന്റ് ബോക്സിൽ ആഡ് ചെയ്യുക സോ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം എല്ലാവർക്കും ബൈ താങ്ക് യു ഫോർ വാച്ചിങ് മൈ വീഡിയോ ജയ ഹിന്ദ്